ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. പോലീസിനെ കള്ളനാക്കാൻ മോഷ്ടാവ് കത്തെഴുതി ജഡ്ജിക്കും ജില്ലാ പോലീസ് മേധാവിക്കും. ഡിവൈഎസ്പിയുടെ അന്വേഷണത്തിൽ പ്രതിയുടെ പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തി. പ്രതിയായ പരാതിക്കാരൻ സ്റ്റേഷനിലും ജയിലിലുമായി 3 തവണ ആത്മഹത്യാശ്രമം നടത്തി. ഷൊർണൂർ പോലീസിനെ പ്രതിക്കൂട്ടിലാക്കാനായിരുന്നു മോഷണക്കേസിലെ പ്രതി ജയിലിലിരുന്ന് ജഡ്ജിക്കും പോലീസ് മേധാവിക്കും കത്തെഴുതിയത്. കത്തിന്റെ അടിസ്ഥാനത്തിൽ ഡിവൈഎസ്പി PC ഹരിദാസ് അന്വേഷണം നടത്തി റിപ്പോർട്ടും നൽകി. സ്ഥിരം കുറ്റവാളിയായ പ്രതിയുടെ പരാതിയിൽ കഴമ്പില്ലെന്നായിരുന്നു അന്വേഷണ റിപ്പോർട്ട്. ഷൊർണൂരിലെ ബൈക്ക് മോഷണക്കേസിൽ അറസ്റ്റിലായ തിരൂർ വട്ടത്താണി വേങ്ങപ്പറമ്പിൽ 25 വയസ്സുള്ള സുദർശനനാണ് പോലീസിനെതിരെ ജഡ്ജിക്കുൾപ്പെടെ ജയിലിൽ നിന്ന് കത്തെഴുതിയത്. ഈ കേസിൽ റിമാൻഡിൽ കഴിയുമ്പോഴായിരുന്നു ഒറ്റപ്പാലം ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ജഡ്ജിക്ക് കത്തെഴുതിയത്. മോഷണക്കേസിൽ അറസ്റ്റിലായപ്പോൾ കൈവശമുണ്ടായിരുന്ന പണം പോലീസ് വാങ്ങിയെന്നായിരുന്നു പരാതി. വാങ്ങിയ പോലീസുകാരൻ്റെ പേരുൾപ്പെടെ സൂചിപ്പിച്ചായിരുന്നു കത്ത്. കഴിഞ്ഞ മാസം അറസ്റ്റിലായ സുദർശനന് ഉപാധികളോടെ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ആഴ്ചയിലൊരിക്കൽ ഷൊർണൂർ പോലീസ് സ്റ്റേഷനിലെത്തി ഒപ്പിടണം. ഇതിനായി എത്തിയപ്പോൾ പട്ടാമ്പിയിലെ പെട്രോൾ പമ്പിലെ കവർച്ചയിൽ കൂട്ടുപ്രതിയാണെന്ന സംശയത്തിൽ പിടിച്ചുവെച്ചു. പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുവെച്ച സമയത്ത് ശൗചാലയത്തിൽ പോയ സുദർശനൻ അവിടെ വെച്ച് കഴുത്തു മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ചെയ്തു. പോലീസുകാർ ചികിത്സ നൽകി പട്ടാമ്പി പോലീസിന് അന്നു തന്നെ കൈമാറി. പട്ടാമ്പി സ്റ്റേഷനിലെത്തിയപ്പോൾ പെട്രോൾ പമ്പിലെ കവർച്ചയിൽ കൂട്ടുപ്രതിയായപ്പോൾ ചുവരിൽ തലയിടിച്ചും അക്രമാസക്തനായി. അറസ്റ്റിലായി ജയിലിൽ അടച്ചപ്പോൾ ജയിലിൽ നിന്നും ഇയാൾ കഴുത്തു മുറിച്ചുവെന്നും പോലീസ് പറയുന്നു. ഈ പ്രതിയാണ് പിന്നീട് പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാനായി എത്തിയപ്പോൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന പണം പോലീസുകാർ വാങ്ങിയെന്ന പരാതി നൽകിയത്. അന്വേഷണം നടത്തിയെങ്കിലും പ്രതിയുടെ പശ്ചാത്തലവും വിശ്വസനീയതയും കണക്കിലെടുത്ത് പോലീസും കോടതിയും ഇക്കാര്യം തള്ളി. സുദർശനന് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ മോഷണം ഉൾപ്പെടെ കേസുകളുണ്ടെന്നും പോലീസ് പറയുന്നു. ലക്ഷറിയസ് മേക്ക് ഓവർ സ്റ്റുഡിയോ, ബസ് സ്റ്റാൻഡ് ബിൽഡിംഗ്, കുളപ്പുള്ളി.